Good morning, everyone. Hello, good morning, everyone. നമ്മൾ നമ്മുടെ തേർഡ് സെമസ്റ്റർ കോമിൻ്റെ ഇൻകം ടാക്സ് ലോ ആൻഡ് പ്രാക്ടീസ് ക്ലാസ് തുടങ്ങുകയാണ്. നമ്മളിപ്പോൾ തേർഡ് സെമസ്റ്റർ ക്ലാസ് ജസ്റ്റ് തുടങ്ങി വെച്ചു. അപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിൽ നമ്മൾ പോർഷൻസൊക്കെ കംപ്ലീറ്റ് ആക്കി. ഇനി നമ്മൾ തേർഡ് സെമസ്റ്റർ തുടങ്ങുകയാണ്. അപ്പോൾ തേർഡ് സെമസ്റ്ററിൽ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ അവസാന ഭാഗത്തൊക്കെ ചെയ്തതുപോലെ ഓൺലൈൻ ക്ലാസ് തന്നെയാണ്. നമുക്ക് ഈ മാസങ്ങളിലൊന്നും നമ്മുടെ കോളേജ് തുറക്കുന്നുള്ളൊരു പ്രതീക്ഷ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ് തുടങ്ങി വെക്കുകയാണ്. നമ്മൾ പഠിക്കുന്ന പേപ്പർ ഇൻകം ടാക്സ് ആണ്. ഇൻകം ടാക്സ് എത്ര കണ്ട് നമുക്ക് ഓൺലൈനിൽ പഠിക്കുമ്പം അതിൻ്റെ പൂർണ്ണ രീതിയിൽ അത് പഠിക്കാൻ കഴിയുമെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പരമാവധി നമ്മളുടെ പ്രധാനപ്പെട്ട എളുപ്പമുള്ള മൊഡ്യൂൾസുകളൊക്കെ നമുക്ക് കൂടുതൽ തിയറീസ് പറയാൻ പറ്റുന്ന മൊഡ്യൂൾസുകളൊക്കെ നമുക്ക് ആദ്യം പറഞ്ഞു പോകാം. ആ രീതിയിൽ നമുക്ക് പോയി പ്രോബ്ലംസൊക്കെ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്ക് കോളേജ് തുറക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് കോളേജ് തുറക്കുന്ന സാധ്യതകളൊന്നും കാണുന്നില്ലെങ്കിൽ നമുക്ക് പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഹോംവർക്സുകളൊക്കെ ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ പേപ്പർ ഇൻകം ടാക്സ് ലോ പ്രാക്ടീസസ് ആൻഡ് ടാക്സ് പ്ലാനിങ് 1 ആണ്. ഓക്കെ, ഈ സബ്ജക്റ്റ് ഇൻകം ടാക്സ് ലോ പ്രാക്ടീസ് ആൻഡ് ടാക്സ് പ്ലാനിങ് 2 നമ്മൾ 4th സെമസ്റ്റർ MCOMൽ പഠിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അതിൻ്റെ പാർട്ട് 1 ആണ് പഠിക്കുന്നത്. ഇതിൽ നമ്മൾ ഇൻകം ടാക്സിൻ്റെ ബേസിക് ആയിട്ടുള്ള ലോസ്, അതുപോലെ നമ്മളുടെ 5 ഹെഡ്സ് ഓഫ് ഇൻകം, അതുപോലെ അഗ്രിഗേഷൻ ഓഫ് ഇൻകം, അഗ്രികൾച്ചറൽ ഇൻകം അഗ്രിഗേറ്റ് ചെയ്യുന്നത്, അതുപോലെ അതിൻ്റെ എക്സംഷൻസ്, അതിൻ്റെ ഡിഡക്ഷൻസ്, ടോട്ടൽ ഇൻകം കാൽക്കുലേഷൻസ്, ടാക്സ് പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് സിലബസിൽ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം സിലബസ് ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, നമ്മൾ 1ാമത്തെ മൊഡ്യൂളിൽ പഠിക്കുന്നത് എന്താണ് ടാക്സ്, ഏതൊക്കെയാണ് ടാക്സിൻ്റെ ടൈപ്സുകൾ, എങ്ങനെയാണ് നമ്മൾ ടാക്സിൻ്റെ സ്ലാബുകൾ എന്താണ്, ഏത് രീതിയിലാണ് ടാക്സ് കൊടുക്കുന്നത്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്, റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്, ക്യാപിറ്റൽ റെസിപ്റ്റുകൾ എന്താണ്, റവന്യൂ റെസിപ്റ്റുകൾ എന്താണ്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ടാക്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുടെ ഇൻട്രൊഡക്ഷൻ. അതുപോലെ ടാക്സ് പ്ലാനിങ്, ടാക്സ് ഇവേഷൻ, ടാക്സ് മാനേജ്മെൻറ്റ്, ടാക്സ് അവോയ്ഡൻസ്, ഈ 4 കോൺസെപ്റ്റുകളും നമ്മളൊന്ന് പഠിക്കും. കാരണം നമുക്ക് ടാക്സ് പ്ലാനിങ് ഈ സബ്ജക്റ്റിൻ്റെ സെക്കൻഡ് പോർഷനാണ്. നമ്മൾ 5 ഹെഡ്സ് കഴിഞ്ഞ് ടോട്ടൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ടാക്സ് പ്ലാനിങ് ആണ്. അപ്പോൾ ഈ സബ്ജക്റ്റ് നമ്മൾ പഠിക്കുന്ന ഈ 3rd സെമസ്റ്ററിലുള്ള ഈ സബ്ജക്റ്റ് 2 പോർഷനാണ് ശരിക്കും. ഒന്ന് ടോട്ടൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യലും ഒന്ന് ടാക്സ് പ്ലാനിങ്ങുമാണ്. അപ്പോൾ ടാക്സ് പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇൻട്രൊഡക്ഷൻ ചാപ്റ്ററിൽ പഠിക്കും. റെസിഡൻസ് ഇൻസിഡൻസ് ഓഫ് ടാക്സ്, നമ്മളുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് കാൽക്കുലേറ്റ് എങ്ങനെയാണ് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് തീരുമാനിക്കുക, ഓരോരുത്തർക്കും ടാക്സ് ഏത് രീതിയിലാണ് നമ്മൾ ചാർജ് ചെയ്യുക, ഓരോ ടൈപ്പ് റെസിഡൻസിനും ഏതൊക്കെ ഇൻകംസാണ് ടാക്സ് എന്നുള്ളതാണ് ടാക്സ് ഇൻസിഡൻസും നമ്മൾ ഇതിൻ്റെ അകത്ത് പഠിക്കും. അതുപോലെ എക്സംപ്റ്റഡ് ഇൻകംസ് ഏതൊക്കെയാണ്, ടാക്സ് പ്ലാനിങ് റിലേറ്റിംഗ് ടു റെസിഡൻസ് ആൻഡ് ഇൻസിഡൻസ് ഓഫ് ടാക്സ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മൊഡ്യൂൾ 1 പഠിക്കുന്നത്. മൊഡ്യൂൾ 2 നമ്മൾ ഇൻകം ഫ്രം സാലറി, ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി, ഇൻകം ഫ്രം ബിസിനസ് ഓർ പ്രൊഫഷൻ, ക്യാപിറ്റൽ ഗെയിന്, അത് ഇൻകം ഫ്രം ബിസിനസ് ഓർ പ്രൊഫഷൻ നല്ല ഹെഡ് ഉണ്ടാവുക, പ്രോഫിറ്റ് ഓഫ് ബിസിനസ് ആൻഡ് പ്രൊഫഷൻ ഇങ്ങനെ ഉണ്ടാവുക, ക്യാപിറ്റൽ ഗെയിൻസ്, അതുപോലെ ഇൻകം ഫ്രം അതർ സോഴ്സ്, ടാക്സ് പ്ലാനിങ് ടു ഡിഫറെൻറ്റ് ഹെഡ്സ് ഓഫ് ഇൻകം. ഓരോരോ ഹെഡിലും നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ടാക്സ് പ്ലാനിങ്ങുകൾ ഉണ്ടെങ്കിൽ അത് ആ ചാപ്റ്ററിൽ തന്നെ നമ്മൾ പഠിച്ചു പോകും. അതാണ് സെക്കൻഡ് മൊഡ്യൂള്. അപ്പോൾ നിങ്ങൾ BCOMൽ ഇൻകം ടാക്സ് പഠിച്ച ആൾക്കാരായിരിക്കും. BCOMൽ ഇൻകം ടാക്സ് ഈ 5 ഹെഡുകൾ 5 ചാപ്റ്ററായിട്ടായിരിക്കും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ വളരെ വൈഡായിട്ട് നിങ്ങൾ ഒരു സെമസ്റ്ററിൽ മുഴുവനായിട്ട് പഠിച്ചിട്ടുള്ള സംഭവമാണ് നമ്മൾ ഇവിടെ ഒരു മൊഡ്യൂളിൽ പഠിക്കുന്നത്. ഒരു സെമസ്റ്ററിൽ പഠിക്കാനുള്ള അത്ര വൈഡായിട്ടുള്ള സംഭവമാണ് നമ്മൾ ഇവിടെ എന്ത് ചെയ്യണത്, ഒരു മൊഡ്യൂളിൽ പഠിക്കണത്. ഇവിടെ പഠിക്കുമ്പോഴും നിങ്ങൾ അത് മുഴുവനായിട്ട് പഠിക്കണം. ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ പഠിച്ചു പോയാൽ പോരാ. അതൊരു മൊഡ്യൂളുള്ളൂ എന്ന് കരുതിയിട്ട് ഇൻട്രൊഡക്ഷൻ പഠിച്ചു പോയാൽ പോരാ. കാരണം ഇതിൻ്റെ അകത്തുനിന്ന് MCOM 3rd സെമസ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇൻകം ഫ്രം സാലറി കാൽക്കുലേറ്റ് ചെയ്യാനും ഹൗസ് പ്രോപ്പർട്ടി കാൽക്കുലേറ്റ് ചെയ്യാനൊക്കെ ഉള്ള കാൽക്കുലേഷൻ പ്രോബ്ലംസ് എക്സാമിന് 5 മാർക്സിനും SLൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചാപ്റ്റർ, ഈ മൊഡ്യൂൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇത് വളരെ എളുപ്പമായിരിക്കും. കാരണം നിങ്ങളിത് BCOMൽ പഠിച്ചു കഴിഞ്ഞതാണ്.
അപ്പോൾ ബികോമിൽ അത്യാവശ്യം ടാക്സ് നന്നായിട്ട് പഠിച്ച ഒരാളെ സംബന്ധിച്ച് ഇനി ഇത് വേറൊരാൾ ക്ലാസ് എടുക്കണം എന്നില്ല. കാരണം അത് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഏതെങ്കിലും ഇപ്പോൾ പുതിയ ഫിനാൻസ് ആക്ടിൽ നമ്മുടെ ടാക്സിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. കാൽക്കുലേഷനൊക്കെ അത് നമ്മൾ പഠിച്ച അതേപോലെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഈ ചാപ്റ്റർ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ക്ലാസ്സിൽ ആരെങ്കിലും ഇൻകം ടാക്സ് പഠിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരൊഴിവാക്കി ഇൻകം ടാക്സ് പഠിച്ച ആളുകൾക്ക് ഞാനിത് ഡിവൈഡ് ചെയ്ത് തരും. അത് നിങ്ങൾ അസൈൻമെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ സെമിനാറായിട്ട് നിങ്ങളത് പ്രസൻറ്റ് ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അകത്ത് സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ പഠിച്ച പോർഷൻ ആയതുകൊണ്ടാണ് ഞാനത് സെമിനാറായിട്ട് തരുന്നത്. കാരണം ബാക്കിയുള്ള പോർഷൻസിലൊക്കെ സെമിനാർ എടുക്കൽ പ്രയാസമാണ്. കാരണം അതൊക്കെ ടാക്സ് പ്ലാനിങ് ഒക്കെ പുതിയ കോൺസെപ്റ്റുകളാണ്, നിങ്ങളെ സംബന്ധിച്ച് പുതിയ കോൺസെപ്റ്റുകളാണ്. അതുകൊണ്ട് ഈ 5 മൊഡ്യൂൾസ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ അഡ്വാൻസ്ഡ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിലെ പ്രസൻറ്റേഷൻ ഉണ്ടാക്കിയല്ലോ, അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിലുള്ള പ്രസൻറ്റേഷൻസ് ഉണ്ടാക്കണം. എന്നാലേ നമ്മൾ ഈ മൊഡ്യൂൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഓരോരുത്തർക്ക് ഡിവൈഡ് ചെയ്ത് തരാം. അന്ന് കിട്ടാത്ത കുറച്ച് ആളുകളുണ്ട്, അന്ന് ചെയ്യാത്ത 2 ആൾക്കാരുണ്ട്. ആ 2 ആൾക്കാർ ഉൾക്കൊള്ളിച്ച് കിട്ടാത്ത ആൾക്കാർ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഞാനിത് ചെയ്യാത്ത ആൾക്കാർ, അന്ന് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് ഉടനെ ചെയ്ത് അയച്ചു തരും വേണം. കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ 2 ആൾക്കാർ അയക്കാത്തുണ്ട്, തന്ന ടോപ്പിക്കിൽ 2 ആൾക്കാർ തരാത്തുണ്ട്. അത് ഉടനെ ചെയ്ത് തരിക. പിന്നെ ഈ ടോപ്പിക്ക് ഞാൻ എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് തരും. ഓക്കെ, ഇനി 3rd മൊഡ്യൂളിലേക്ക് നോക്കാം. 3rd മൊഡ്യൂളിൽ നിങ്ങൾ ഇത് തന്നെയാണ് പഠിക്കുന്നത്. നിങ്ങൾ ബികോമിൽ പഠിച്ച പോർഷൻസ് തന്നെയാണ്. അസസ്മെൻറ്റ് ഓഫ് ടോട്ടൽ ഇൻകം ആണ്, അസസ്മെൻറ്റ് ഓഫ് ഇൻകം ആണ്. അതിൽ ക്ലബിംഗ് ഓഫ് ഇൻകം ആൻഡ് അഗ്രിഗേഷൻ ഓഫ് ഇൻകം, സെറ്റ് ഓഫ് ക്യാരി ഫോർവേഡ്, ഇൻകം എക്സംപ്റ്റഡ് ഫ്രം ടാക്സ്, ഡിഡക്ഷൻസ് ഇൻ കമ്പ്യൂട്ടിംഗ് ടോട്ടൽ ഇൻകം. അത് നമ്മൾ 80C to 80E വരെയുള്ള ഡിഡക്ഷൻസ് നിങ്ങൾ പഠിച്ചല്ലേ. അതുപോലെ റിബേറ്റ് ആൻഡ് റിലീഫ്, പിന്നെ അസസ്മെൻറ്റ് ഓഫ് അഗ്രികൾച്ചറൽ ഇൻകം, കമ്പ്യൂട്ടേഷൻ ഓഫ് അഗ്രികൾച്ചറൽ ഇൻകം, കാൽക്കുലേഷൻ ഓഫ് ടാക്സ് ഓൺ ഇൻറ്റഗ്രേഷൻ, അസസ്മെൻറ്റ് ഓഫ് ഇൻഡിവിജ്വൽ, AMT, അസസ്മെൻറ്റ് ഓഫ് HUF. അതുപോലെ അതൊക്കെ ഓരോരോ പേഴ്സൺസാണ്. നമ്മൾ പേഴ്സൺസിനെ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ ടാക്സ് പ്ലാനിങ് റിലേറ്റഡ് ടു ക്ലബിംഗ് ആൻഡ് അഗ്രിഗേഷൻ ഓഫ് ഇൻകം, സെറ്റ് ഓഫ് ആൻഡ് ക്യാരി ഫോർവേഡ് ഓഫ് ലോസസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ടാക്സ് പ്ലാനിങ് ആണ്. നമ്മളിപ്പോൾ ടാക്സ് പ്ലാനിങ്ങും കൂടി ഈ സബ്ജക്റ്റിൽ പഠിക്കുന്നത് കൊണ്ട് ഓരോരോ ചാപ്റ്ററിൽ നമ്മൾ ഓരോരോ ഹെഡിലും ആ ഹെഡ് റിലേറ്റഡ് ആയിട്ടുള്ള ടാക്സ് പ്ലാനിങ്ങും പഠിക്കും. അതുപോലെ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പം അത് റിലേറ്റഡ് ആയിട്ടുള്ള ടാക്സ് പ്ലാനിങ്ങും പഠിക്കും. ഓക്കെ, ഇൻകം, സെറ്റ് ഓഫ് ആൻഡ് ക്യാരി ഫോർവേഡ് ഓഫ് ലോസസ്, അഗ്രികൾച്ചറൽ ഇൻകം, ഇതിലൊക്കെ ഉള്ള ടാക്സ് പ്ലാനിങ് കേട്ടോ. കാരണം അതിൻ്റെ തുടക്കം നിങ്ങൾ കണ്ടല്ലോ, ഇതിൻ്റെ തുടക്കം ടാക്സ് പ്ലാനിങ് റിലേറ്റഡ് ടു എന്നാണ്. ടാക്സ് പ്ലാനിങ് റിലേറ്റഡ് ടു ക്ലബിങ്, ടാക്സ് പ്ലാനിങ് റിലേറ്റഡ് ടു അഗ്രിഗേഷൻ ഓഫ് ഇൻകം, സെറ്റ് ഓഫ് ആൻഡ് ക്യാരി ഫോർവേഡ് ഓഫ് ലോസസ്, അഗ്രികൾച്ചറൽ ഇൻകം, ഇൻഡിവിജ്വൽ, അസസ്മെൻറ്റ്, ടാക്സ് പ്ലാനിങ്, അസസ്മെൻറ്റ് ഓഫ് HUF ആൻഡ് ടാക്സ് പ്ലാനിങ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മൊഡ്യൂൾ 3 പഠിക്കുന്നത്. ഇനി മൊഡ്യൂൾ 4 നമ്മൾ ഇൻകം ടാക്സ് അതോറിറ്റിനെ കുറിച്ചും അവരുടെ പവേഴ്സിനെ കുറിച്ചൊക്കെ പഠിക്കും. അത് പവേഴ്സ് ആൻഡ് ഫങ്ഷൻസ് ഇൻകം ടാക്സ് അതോറിറ്റീസിൻ്റെ, പിന്നെ പ്രൊവിഷൻസ് ഓഫ് അഡ്വാൻസ് പേയ്മെൻറ്റ് ഓഫ് ടാക്സ്, പിന്നെ ടാക്സ് പേയ്മെൻറ്റ്, ഡിഡക്ഷൻ ആൻഡ് കളക്ഷൻ ഓഫ് ടാക്സ് അറ്റ് സോഴ്സസ്, റിക്കവറി ഓഫ് ടാക്സ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ടാക്സ് മാനേജ്മെൻറ്റ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ബികോമിൽ പഠിച്ചതായിരിക്കില്ല. ഇത് നമ്മൾ പിന്നെ കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ എന്താണ് ഇതിൻ്റെ ഒരു ബികോമിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല, ഈ കാൽക്കുലേഷൻ മാത്രമാണ്. ഇവിടെ നമ്മൾ എങ്ങനെയാണ് ടാക്സ് പേ ചെയ്യുക, എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്നുള്ളതാണ് നമ്മളിവിടെ പഠിക്കുക ഈ 2 മൊഡ്യൂൾ. ഇവിടെ ഇൻകം ടാക്സ് അതോറിറ്റീസിൻ്റെ പവേഴ്സും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊരു ധാരണ ഉണ്ടാക്കും. ഇനി 5ാമത്തെ മൊഡ്യൂളിൽ നമ്മൾ പ്രൊസീജിയർ ഓഫ് അസസ്മെൻറ്റ് ഓഫ് ഇൻകം ടാക്സ് ആണ്. ഇത് നമ്മളെ സംബന്ധിച്ച് ഒരു പ്രാക്ടിക്കലി നിങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങൾ MCOM കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരാൾ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഇൻകം ടാക്സ് പഠിച്ച ആളല്ല, എനിക്ക് കുറച്ച് ടാക്സ് കൊടുക്കാനുണ്ട്, എങ്ങനെയാണ് ഞാൻ ടാക്സ് കൊടുക്കുക, എൻ്റെ സാലറിക്ക് ടാക്സ് ഞാൻ എങ്ങനെയാണ് കൊടുക്കുക എന്ന് നിങ്ങളുടെ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അത് അറിയില്ല എന്നാണ് ആളുകൾ പറയാം. കാരണം കൊമേഴ്സിൽ ടാക്സ് പഠിപ്പിക്കുന്ന ആളുകൾ വരെ പലപ്പോഴും ചെയ്യാറുള്ളത് അവരുടെ ഒറിജിനൽ സാലറിൻ്റെ ടാക്സ് കൊടുക്കാൻ ഏതെങ്കിലും CA-കാരനെ കാണുകയോ അല്ലെങ്കിൽ വേറെ ആര് പ്രാക്ടിക്കലി ചെയ്യുന്ന ആളുകളെ കണ്ടിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യാം. പക്ഷേ നമ്മൾ ഈ ചാപ്റ്റർ പഠിച്ച ഒരാളെ സംബന്ധിച്ച് അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം ഇത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പിന്നെ നമ്മൾ ഇൻകം ടാക്സ് എൻ്റെ സാലറിൻ്റെ ടാക്സ് എങ്ങനെയാണ് പേ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പ്രാക്ടിക്കലി ഒരു വീഡിയോ ലെക്ചർ വെച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് ആർക്കും ഇപ്പോൾ പാൻ അക്കൗണ്ട് ഉണ്ടായിക്കോണമെന്നില്ല, സാലറി ഇൻകം ഒന്നും ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ സാലറിക്ക് എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഞങ്ങൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുക, എങ്ങനെയാണ് നമ്മളതിൻ്റെ കാൽക്കുലേഷൻ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പ്രാക്ടിക്കലി കാണിച്ചു തരാം. അത് ഈ ചാപ്റ്റർ എടുക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇൻഷാല്ലാ. ഫില്ലിംഗ് ഓഫ് റിട്ടേൺ, ഇതിൽ നമ്മൾ പഠിക്കുക ഫില്ലിംഗ് ഓഫ് റിട്ടേൺ ഓഫ് ഇൻകം, വോളണ്ടറി റിട്ടേൺ ഓഫ് ഇൻകം, സ്റ്റാറ്റ്യൂട്ടറി ഒബ്ലിഗേഷൻ ഓഫ് റിട്ടേൺ, ടൈം ആൻഡ് ഡോക്യുമെൻറ്റ്സ് ഫോർ
ഫയലിംഗ് ഓഫ് റിട്ടേൺസ്, റിട്ടേൺ ഓഫ് ലോസസ്, ബിലേറ്റഡ് റിട്ടേൺസ്, റിവൈസ്ഡ് റിട്ടേൺസ്, ഡിഫക്റ്റീവ് റിട്ടേൺസ്, പാന്, ടൈപ്സ് ഓഫ് അസസ്മെൻറ്റ്, സെൽഫ് അസസ്മെൻറ്റ്, അസസ്മെൻറ്റ് ഓൺ ദ ബേസിസ് ഓഫ് റിട്ടേൺ, ബെസ്റ്റ് ജഡ്ജ്മെൻറ്റ് അസസ്മെൻറ്റ്, റെഗുലർ അസസ്മെൻറ്റ്, റീ അസസ്മെൻറ്റ്, പ്രൊട്ടക്റ്റീവ് അസസ്മെൻറ്റ്. ഇതൊക്കെ പ്രധാനമാണ്. ഇതൊക്കെ പ്രാക്ടിക്കലി നിങ്ങൾ ഒരു ജോലിക്ക് കയറുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനമായിട്ടുള്ള ഒരു മൊഡ്യൂളാണിത്. ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും ഒരു അക്കൗണ്ടൻ്റ് ആയിട്ട് പോകുക, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും CA കൂടെ ജോലി ചെയ്യാൻ പോകുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ടാക്സ് കൺസൾട്ടൻ്റ് ആയിട്ടുള്ള ഓഫീസുകൾ തുടങ്ങുകയൊക്കെ ചെയ്യാൻ നിങ്ങളെ ഈ ചാപ്റ്റർ സഹായിക്കും. അപ്പോൾ ഈ ചാപ്റ്റർ നമ്മൾ വളരെ പ്രാക്ടിക്കലായിട്ട് ഒരു ജോബ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡയറക്ഷൻസ് തരാം, അതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ 5th സെമസ്റ്ററിലുള്ള ടാക്സ് എന്ന് പറഞ്ഞ ചാപ്റ്റർ തീരും. എക്സാമിന് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് സെക്കൻഡ് മൊഡ്യൂളാണ്. 5 ഹെഡ്സാണ്. അതിൽ 5 മൊഡ്യൂൾസിൻ്റെ കണ്ടൻറ്റ് ആ ഒറ്റ മൊഡ്യൂളിലുണ്ട്. 5 ഹെഡ്സുകൾ നമുക്ക് അതിൻ്റെ അകത്ത് പഠിക്കാനുണ്ട്. പിന്നെ 3ാമത്തെ മൊഡ്യൂള് ടോട്ടൽ ഇൻകം കാൽക്കുലേഷൻ ആണ്. അതും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എക്സാമിന് ടോട്ടൽ ഇൻകം കാൽക്കുലേഷൻ വരും. നിങ്ങൾ അതിൻ്റെ ഡിഡക്ഷൻസും എക്സംപ്റ്റഡ് ഇൻകംസും അഗ്രികൾച്ചറൽ ഇൻകം, അഗ്രിഗേഷൻ ഓഫ് ഇൻകം, റിബേറ്റും റിലീഫും ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് BCom പഠിച്ചതാണ്. അതൊന്നും കൂടെ റിവൈസ് ചെയ്ത് നിങ്ങൾ പഠിക്കണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് സെമിനാർ തരാമെന്ന് പറഞ്ഞത്. നിങ്ങളത് വളരെ കൃത്യമായിട്ട് സെമിനാർ ഞാൻ ഇന്ന് തന്നെ നിങ്ങൾക്ക് അലോട്ട് ചെയ്യും, ടോപ്പിക് അലോട്ട് ചെയ്യും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഞാൻ പറയുന്ന സമയത്താകുമ്പോഴേക്ക് നിങ്ങളത് ചെയ്തു വെക്കുക. നമ്മുടെ കോസ്റ്റ് അക്കൗണ്ടിങ്ങിൻ്റെ എക്സാം കഴിഞ്ഞ ഉടനെ യു ഹാവ് ടു സ്റ്റാർട്ട് റൈറ്റിംഗ് ദിസ്. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ അസൈൻമെൻറ്റ് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, നിങ്ങളിതിൻ്റെ നോട്ട്സ്, എല്ലാ ചാപ്റ്ററിൻ്റെ നോട്ട്സ് നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരണം. ഇതിൻ്റെ നോട്ട്സ് തയ്യാറാക്കാതെ ഒരു രക്ഷയില്ല. നോട്ട്സ് നിങ്ങളൊരു പക്ഷേ 2 or 3 നോട്ട്ബുക്കുകൾ നിങ്ങളിതിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരും. ഞാൻ MCom ടാക്സ് പഠിക്കണമെന്ന് പിന്നെ മെഹ്റോത്രൻ്റെ ബുക്കിലുള്ള എല്ലാ ചാപ്റ്ററിൻ്റെയും എക്സസൈസിൽ കംപ്ലീറ്റ് പ്രോബ്ലംസ് ഞാൻ നോട്ട്ബുക്കിൽ ചെയ്തിരുന്നു. അത് അധ്യാപകർ പറഞ്ഞിട്ട് ചെയ്തതല്ല, എനിക്ക് ടാക്സിനോടുള്ളൊരു താല്പര്യം കൊണ്ട്, ടാക്സ് ചെയ്യാനുള്ളൊരു ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്തതായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സസൈസിലുള്ള പ്രോബ്ലംസ് കഴിവിൻ്റെ പരമാവധി ചെയ്യുക, ഇല്ലസ്ട്രേഷൻസ് കഴിവിൻ്റെ പരമാവധി ചെയ്യുക. എന്നിട്ട് പിന്നെ അത് ആ നോട്ട് നിങ്ങൾ കീപ്പ് ചെയ്യുക. കാരണം എക്സാമിന് നമുക്ക് ചെയ്തു വെച്ച ഇല്ലസ്ട്രേഷൻസ് ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഇത് ഓർമ്മ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പല പോയിൻറ്റ്സുകളും വിട്ടു പോയേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് പഠിച്ച ഒരാൾക്ക് ഓർത്ത് വെക്കാൻ എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ചെറിയ നോട്ട്സുകളൊക്കെ തയ്യാറാക്കി വെക്കാൻ പറ്റും. ഇപ്പോൾ സാലറി ഇൻകൊക്കെ പഠിക്കുമ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ അകത്ത് പഠിക്കും. പിന്നെ എങ്ങനെയാണ് HRൻ്റെ ഡീലിംഗ് എങ്ങനെയാണ്, പിന്നെ RFൻ്റെ ഡീലിംഗ് എങ്ങനെയാണ്, പിന്നെ അതുപോലെ നമ്മുടെ ഈ ഫ്രിഞ്ച് ബെനിഫിറ്റുകളുടെ ഡീലിങ്സ് എങ്ങനെയാണ്, പിന്നെ അലവൻസുകൾ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും. അതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു സിംഗിൾ ചെറിയ നോട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ചാപ്റ്റർ പിന്നെ നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് പഠിച്ചും തീരും. അത്ര സിമ്പിളാണ് സംഭവം. നമ്മൾ സ്വന്തമായിട്ട് അതിനെല്ലാം കൂടെ കൂട്ടിയിട്ട് അതിൻ്റെ ഒരു കോമൺ ഒരു സംഭവം നമ്മൾ ഒറ്റൊന്നും ഉണ്ടാക്കി വെച്ചാൽ മതി. ഒരു പ്രോബ്ലം പോലെ നമ്മൾ എന്തൊക്കെ ഡിഡക്ഷൻസ് ഉള്ളത്, ഓരോന്നിനും എത്ര എമൗണ്ട് ആണെന്നൊക്കെയുള്ള ഒറ്റ ലൈനിൽ ഇങ്ങനെ എഴുതി വെച്ചാൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വളരെ സിമ്പിളായിട്ട് നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് നിങ്ങൾ ടെക്സ്റ്റുള്ള എക്സസൈസ് നിങ്ങൾ ഫോളോ ചെയ്യണം. അതിന് നിങ്ങൾ സെമിനാർ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പിന്നെ ഏരിയ വിൽ ബി അലോട്ടഡ് ടു ഈച്ച്. നമ്മൾ ഓരോരുത്തർക്കും ഞാൻ എന്ത് ചെയ്യും, ഏരിയ അലോട്ട് ചെയ്യും. നമ്മൾ അഡ്വാൻസ്ഡ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നിങ്ങൾ വീഡിയോ ഉണ്ടാക്കിയതുപോലെ വീഡിയോ ലെക്ചർ ഉണ്ടാക്കുക, എന്നിട്ട് എനിക്ക് തിരിച്ചയച്ചു തരിക. നമ്മളത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. എന്നിട്ട് അതാണ് ആ ക്ലാസ്സിൻ്റെ ഇത്. അതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇത് വെക്കും, നമ്മൾ പിന്നെ ഗൂഗിൾ മീറ്റോ അല്ലെങ്കിൽ ജിയോ മീറ്റോ ഒക്കെ നമുക്ക് സംഘടിപ്പിക്കാം. അത് നിങ്ങൾ അഡ്വാൻസ്ഡ് കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ നിങ്ങൾ അങ്ങനെ ഒരു ജിയോ മീറ്റോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റോ ആവശ്യപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ വെക്കാതിരുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് അതിൽ സംശയങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. സംശയങ്ങൾ ഉണ്ടെങ്കിലും ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റ് ആവശ്യപ്പെടാം. അപ്പോൾ നമ്മൾ പറയുന്ന ഒരു ദിവസം നിങ്ങൾ താല്പര്യപ്പെടുന്ന ഒരു ദിവസം നമുക്ക് ഗൂഗിൾ മീറ്റ് സംഘടിപ്പിക്കാം. പിന്നെ അതുകൊണ്ട് എന്ത് ചെയ്യുക, അങ്ങനെ വേണമെങ്കിൽ ടാക്സ് നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലെക്ചർ തന്നെ നിങ്ങൾക്ക് വീണ്ടും കേൾക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ക്ലാരിഫിക്കേഷൻസൊക്കെ വരുത്തി ടെക്സ്റ്റൊക്കെ വായിച്ചിട്ട് നിങ്ങൾ സോൾവ് ചെയ്യാം. ഓക്കെ, ഇനി അറ്റൻഡൻസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അറ്റൻഡൻസ് നമ്മൾ പിന്നെ അറ്റൻഡൻസ് എല്ലാ ദിവസവും എടുക്കും. നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെ അടുത്തും മൊബൈൽ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മൊബൈൽ ഇല്ലാത്തതോ നെറ്റ്വർക്ക് പ്രോബ്ലം ഉള്ളോ ആരും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി. ഉള്ള ആൾക്കാരിനോട് പേഴ്സണലി അത് എന്നെ അറിയിക്കണം. കാരണം അങ്ങനത്തെ ആൾക്കാരുടെ അറ്റൻഡൻസിന് കൺസിഡറേഷൻ തരേണ്ടതുണ്ട്. അല്ലാത്ത ആളുകൾ ഞാൻ ഓരോ ദിവസവും ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ 1 or 2 ക്വസ്റ്റ്യൻസ് ഞാൻ പിന്നെ അതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്യും. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ സോൾവ് ചെയ്യണം. അത് അന്ന് രാത്രി 11:59 വരെ ആയിരിക്കും അതിൻ്റെ ഡ്യൂ ടൈം. എന്ന് വെച്ചാൽ 12 മണിൻ്റെ മുന്നായിട്ട് ആയിരിക്കും അതിൻ്റെ ഡ്യൂ ടൈം. അന്ന് ആ ക്ലാസ് കണ്ട് അന്ന് തന്നെ ആ ക്വസ്റ്റ്യൻ നിങ്ങൾ സോൾവ് ചെയ്തിടണം. എന്നാലേ നിങ്ങൾക്ക് അന്നത്തെ ക്ലാസ്സിൻ്റെ അറ്റൻഡൻസ് കിട്ടുള്ളൂ.
ഓക്കെ, താങ്ക് യു. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടൊരു കാര്യമുണ്ട്. നിങ്ങൾ ടെക്സ്റ്റ്, നമ്മളെ സംബന്ധിച്ചൊരു ടെക്സ്റ്റ് ഇതിനിപ്പോൾ അവൈലബിൾ അല്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആണ്, കോപ്പറേറ്റീവ് സ്റ്റോറിൻ്റെ ടെക്സ്റ്റ് ബുക്ക്. അത് അസീസ് കോറത്ത് പിന്നെ ഡോക്ടർ അബ്ദുൽ അസീസ് കോറത്ത്, ഡോക്ടർ കെ വേണുഗോപാൽ, പ്രൊഫസർ എം ചന്ദ്രൻ, ഇങ്ങനെ 3 പേര് കൂടി എഴുതിയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ബുക്ക് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യണില്ല, കാരണം പി ജിക്കാർക്ക് അങ്ങനെ ഒരു ബുക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യണില്ല. സാധാരണ ഇൻകം ടാക്സ് പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കാറുള്ളത് പിന്നെ സാഹിത്യഭവൻ പബ്ലിക്കേഷൻ്റെ ഒരു ബുക്കുണ്ട്. അത് പിന്നെ SP ഗോയൽ ആൻഡ് മെഹ്റോത്ര, ഇങ്ങനെ 2 ആളുകൾ എഴുതിയിട്ടുള്ള ബുക്കാണ്. അതാണ് പണ്ട് മുതലേ നമ്മൾ വായിച്ചത്. കുറച്ചും കൂടെ നല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ബുക്കാണ്. ആ ബുക്കാണ് നമ്മൾ വാങ്ങേണ്ടത്. പക്ഷെ അത് ഇപ്പോൾ കോഴിക്കോട് ബുക്ക് സ്റ്റോളിലൊന്നും അത് അവൈലബിൾ അല്ല, ആ ബുക്ക് അവൈലബിൾ അല്ല. ഒരു 10 ദിവസം കൊണ്ട് അവർ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെന്നെ വിളിക്കും. അപ്പോൾ അവർ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ കാര്യം ഞാൻ അറിയിക്കാം. അതുകൊണ്ട് ധൃതിപ്പെട്ട് ടെക്സ്റ്റ് ബുക്ക് ഇപ്പോൾ വാങ്ങണ്ട, ഞാൻ നിങ്ങളോട് പറയാം എന്നാ വാങ്ങേണ്ടതെന്നുള്ളത്. ഓക്കെ, ദാറ്റ്സ് ആൾ. താങ്ക് യു.